നമ്മളിപ്പോ ഉള്ള യാങ്ഷോ റെസ്റ്റോറന്റ് മുന്നിലാണ്. ഇതാണ് യാങ്ഷോ റെസ്റ്റോറന്റ്. ഇവിടെ പോയിട്ട് നമ്മള് ഷാബു ഷാബു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിഷ് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പൊ ഉള്ളു പോയിട്ട് നോക്കാം, നല്ല വെയിലാണ്. ആ ഷാബു ഷാബു എന്ന് പറഞ്ഞ ഒരു ഡിഷ് എനിക്കൊരാൾ സജസ്റ്റ് ചെയ്താണ്. നമ്മൾ സ്വന്തമായിട്ട് തന്നെ തിളപ്പിച്ചുണ്ടാക്കണം പാത്രത്തിൽ, ഒരു സ്റ്റൗവും പാത്രവും തീയും ഒക്കെ ആയിട്ടുള്ള പരിപാടിയാണ്. ചൈനീസ് റെസ്റ്റോറന്റ് ആണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ നോക്കാം, ഉള്ളു പോവാ തകർക്കാം. ഹലോ, നമസ്കാരം. നമ്മളിന്നൊരു വെറൈറ്റി ഒരു സംഭവം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. നമ്മള് യാങ്ഷോങ് റെസ്റ്റോറന്റിലുള്ള, യാങ്ഷോങ് റെസ്റ്റോറന്റ് എന്നാല് നമ്മുടെ ദേറയിലുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ചൈനീസ് റെസ്റ്റോറന്റ്. അപ്പോൾ മലയാളികൾ ചൈനീസ് ഫുഡ് എങ്ങനെ ട്രൈ ചെയ്യുക? അപ്പോൾ ഈ കൊറോണ ടൈമിൽ തന്നെ നമ്മളിവിടെ വന്ന് വളരെ സേഫാണ്, എല്ലാ പ്രിക്കോഷൻസും എടുത്ത് അവർ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യും, അതുപോലെ തന്നെ ഹാൻഡ് സാനിറ്റൈസും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മളൊരു ചൈനീസ് ഫുഡ് ട്രൈ ചെയ്യുക എങ്ങനെ ആവുമെന്നുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നോക്കാം. സത്യത്തിന് നമ്മൾ പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഓർഡർ ചെയ്ത് ഒരുപാട് സാധനങ്ങളുണ്ട്, എന്തൊക്കെയോ സാധനങ്ങൾ അവർ കൊണ്ടുവരുന്നുണ്ട്. എന്താ പറയുക, ആകെ പെട്ടിയതല്ലാതെ ഇതുപോലത്തെ നമ്മളിപ്പോ ജീവിതത്തിൽ പറ്റില്ല. ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എങ്ങനെ തിന്നണ്ടെന്ന് അറിയില്ല, ഒരൈഡിയ ഇല്ല. ജംഷി അവിടെ ഉണ്ട്, അവൻ അന്തം വിട്ട് അങ്ങോട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഈ പെണ്ണുമ്പിള്ള ഓരോ സാധനങ്ങൾ കൊണ്ടുപോയി വെച്ച് പോകുന്നുണ്ട്, നമുക്ക് അറിയില്ല ഇത് എന്താ ചെയ്യാന്നുള്ളത് തന്നെ. അല്ല, ഇത് ഇതെന്താ ചെയ്യാൻ നമുക്കറിയാം, ഇത് തിളച്ച് തൂവുന്നുണ്ടല്ലോ. ജംഷി എന്താ ചെയ്യാ ഈ പറയും? Sister, one second, just explain how to... This is ready now or... You can use this for this. കോല് വെച്ചിട്ട് ആക്കണ്ട. ഇത് തിളക്കണതാ ഈ പാത്രത്തില്, അതിനെ കോലുകൊണ്ട് കുത്തിട്ട് ഇത് അതിൽ ആ കുത്തിട്ട് വേണം അതിൽ ആക്കിടണം. ഇത് ലാസ്റ്റ് ഇപ്പൊ എന്താ ഇതെല്ലാം കൂടെ? ഇതെന്തത്? എല്ലാം കൂടെ ഇല്ല, എല്ലാം കൂടി കുറച്ചിട്ടാ മതി, എല്ലാം കൂടി കേടി വരും, ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് കുറച്ചിട് പടച്ചോനെ. ഫിഷ് ബോള്, മീനിന്റെ ഉണ്ട. മീനിന്റെ ഉണ്ട, മീനിന്റെ ഉണ്ടാണ് നമ്മള്. ഫിഷ് ബോള്, ഇത് മീനിന്റെ ഉണ്ടാണ് മക്കളെ. മീനിന്റെ ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇതെന്ത് വേണ്ടിട്ടോ? അതെല്ലാം കൂടി വെജിറ്റബിള്, അത് ഇത്. എനിക്ക് ഒരു ഒരു കൊമ്പുണ്ടോ? ഇതെങ്ങനെ പിടിക്കല്? ഇങ്ങനെ അത് ഇളക്കി കൊടുക്കണം. അടുത്ത് ഇത് കിട്ടില്ലല്ലോ. Sister, this also we have to put inside, this one. This we have inside, yeah? Okay. മീനിന്റെ ഒന്നിട്ടില്ലേ? ഇട്ടില്ല, തീരട്ടില്ല. മക്കളെ മീനിന്റെ ഉണ്ടാ തിളപ്പിക്കാൻ പോവാണ് കേട്ടോ. ചെറിയ അടുപ്പാണ്, എനിക്ക് കണ്ടാലറിയാം, ഒരു ചെറിയ അടുപ്പ്. ആ അടുപ്പില് നമ്മൾ തന്നെ തീയൊക്കെ കത്തിച്ച് വെള്ളം ചൂടാക്കി അതില് മസാലകളും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ തന്നെ കഴിക്കണം. ഫസ്റ്റ് ടൈം തന്നെ മലയാളികള് ഒരു ഇതുപോലത്തെ ഒരു ചൈനീസ് ക്യുസീൻ അല്ലെങ്കിൽ ചൈനീസ് ആയിട്ടുള്ള ഒരു ഭക്ഷണം കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവുന്നുള്ളത് നോക്കാൻ പോകണേ. തീർച്ചയായിട്ടും ഭയങ്കര രസകരമായിരിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 35 ദിനംസിന്റെ ഒരു സാധനം. അതിൽ ചിക്കൻ ഉണ്ടാവും, ബീഫ് ഉണ്ടാവും, ചെമ്മീൻ ഉണ്ടാവും, കൂന്തൽ ഉണ്ടാവും, പച്ചക്കറികൾ ഉണ്ടാവും, പിന്നെ സൂപ്പുകൾ, ഇതെല്ലാം കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം സെറ്റാണ്. എന്തായാലും വന്നാൽ അറിയാം എന്താ കോടുന്നുള്ളത്, ഉണ്ടാക്കൽ എങ്ങനെയുള്ള അറിയില്ല. അപ്പോൾ ഇവിടെ ഉള്ള ഒരു പ്രിപ്പയർ ചെയ്യുന്ന അവരുണ്ട്, അവർ പറഞ്ഞേ നമ്മൾ സഹായിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവിടെ നിന്ന് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോയിട്ട് ആ സമയത്തുള്ള നമുക്ക് ഇവിടെ ഇരിക്കാം. അത് ഞാൻ ഈ ആ ചുടുവളത്ത് തിളപ്പിച്ചിട്ട് കഴിക്കണം എന്നവര് പറഞ്ഞേ. അതിൽ ഈ അടുപ്പിലിടണം, അടുപ്പിലിട്ടിട്ടാണ് കഴിക്കല്. ഇത് സംഭവം അടിപൊളിയാണ് അല്ലേ? സംഭവം സംഭവം ചിക്കനൊക്കെ.
ഇതെന്താ സ്ക്വിഡ്? സ്ക്വിഡ് നമ്മള് കൂന്തള്, കൂന്തള്. ആ കോല് കോല് വെച്ചിട്ടാക്കണ്ട. നമ്മളെന്തൊക്കെ ഇട്ട്? Now we put prawns and squid and this is the hamur. Okay, so inside there is prawn. English edu varayadu parna. ഇതിനുള്ളില് ഇപ്പൊ നമ്മൾ ഇട്ടത് ചെമ്മീൻ ഉണ്ട്, പിന്നെ സ്ക്വിഡ് കൂന്തൽ ഉണ്ട്, പിന്നെ പ്ലസ് ഹമൂർ ഉണ്ട്. ഹമൂറിന്റെ മലയാളം നമുക്ക് അറിയാത്തോണ്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യും. ഇത് വാണ്ടില്ല കേട്ടോ. ഇതിപ്പോ നമ്മള് കടയില് വന്ന് നമ്മളെന്നെ ഉണ്ടാക്കി തിന്നിട്ട് അവസ്ഥ. ഇത് റാഡിഷ് തോന്നുന്നില്ലേ സിസ്റ്റർ? ദിസ് ഇസ് വിച്ച് വൺ റാഡിഷ്? ക്രാബ്. ആ ഓക്കേ ഓക്കേ, ക്രാബ് ക്രാബ്. ഇത് ഇത് ക്രാബാ? ബ്ലാക്ക് മഷ്റൂം എല്ലാം അടിപ്പോയി. തിളപ്പിച്ച് കുടിക്കണം. ഇത് നല്ല നമ്മളെ പഴംപൊരിയും ചായയും കുടിക്കരുത്. ഒന്ന് എടുത്തോ, ചിക്കൻ ബീഫ് എടുത്തോ. സോയകൾക്ക് മാത്രമായിട്ട് സങ്കടം വരണ്ട. അപ്പൊ വെള്ളം എടുക്കാൻ വേണ്ടിട്ട് ചേച്ചി പോവണേ, രണ്ടാമത് ഇനി വെള്ളം ഒഴിക്കണം. കാരണം ഇത് കത്തിച്ച് കത്തിച്ച് ഇതിൽ വെള്ളം തീർന്ന്. സംഭവം അടിപൊളിയായിട്ടുണ്ടോ? അതെ, ഇതിലേ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചിക്കൻ സ്റ്റോക്ക് ആണ്, ചിക്കൻ സ്റ്റോക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കണം. വെരി ഗുഡ്, വെരി ഗുഡ്. വെള്ളം തീർന്നു മീനാണ് ആകെ ചോയക്കും. ചെന്നുപെട്ടത് ഒരു സിംഹത്തിന്റെ മടയിലായത് കൊണ്ട് ഒരു പിടി മണല് വാരിയിട്ട് ഞാനൊരു രാഗം പാടി. നമുക്ക് ഉള്ള ടേബിൾ ഇതാണ്. പുറത്തേക്കുള്ള നല്ലൊരു വ്യൂ കാണാം. ദേറ സൈഡാണ് ഈ കാണുന്നത്. അവിടെ പാർക്കിംഗ് ഉണ്ട്. അബ്ര ഭാഗത്തുള്ള സംഭവങ്ങളാണ് കാണുന്നത്. ആ റോഡിലാണ്. ഈ ഭാഗത്ത് നമ്മളെ റോളക്സ് ടിൻ ടവർ ഇല്ലേ, അതാണ് ഈ ഭാഗത്തുള്ളത്. ഈ ഭാഗത്ത് ജസ്റ്റ് ഇവിടെ പാർക്ക് ചെയ്യുക, നേരെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ റെസ്റ്റോറൻറ്റ് കാണാം, ഷാബു ഷാബുവിൻ്റെ. ഇതൊക്കെ ചൈനീസ് പല ടൈപ്പ് ഫുഡുകളാട്ടോ. 24 ദിരംസ്, 30 ദിരംസ് നോൺ വെജ് ഐറ്റംസുകളൊക്കെയാണുള്ളത്. ഇത് സോയ സോസാണ്, പിന്നെ ഇത് വിനാഗിരി, വിനേഗർ എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഉപ്പ്, പിന്നെ ഒരു സ്പൈസി അച്ചാറുണ്ട്, പിന്നെ ആ ഇത് പഞ്ചസാര എന്ന് തോന്നുന്നു. പഞ്ചസാരല്ല, വെറ്റ്സിൻ. ഇത് പെപ്പർ ആവാനാണ് സാധ്യത. ഇതാണ് അവരുടെ ഡിഷിൻ്റെ ഒരു സംഭവം. പിന്നെ ആ ഒരു കോലും, പിന്നെ സ്പൂണും, പിന്നെ ഈ ഒരു പോട്ടും. ഈ പോട്ടിൽ അവരെന്തോ ഒരു ജെല്ലുണ്ട്, എന്ത് ജെല്ലാന്നുള്ള അറിയില്ല. അവർ കത്തിക്കാനുള്ള ജെല്ല്. സത്യത്തിൽ ഇതുപോലത്തെ ഒരു പാത്രമാണ് അവർ തരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ തിളപ്പിക്കും. അതുപോലെ തന്നെ ഈ താഴെ ഭാഗത്ത് ഇത് കണ്ടോ, ഇതിൽ അവർ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത്രയും പാത്രങ്ങളുള്ള സാധനങ്ങളാണ് നമുക്ക് ഒരു പ്രിപ്പയർ ചെയ്യുന്നത്. ഇതൊക്കെ എങ്ങനെ കഴിക്കും എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് ഡൗട്ട്. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു പാത്രത്തിൽ ഗാർലിക് ചില്ലി, സോയ, ഓയിസ്റ്റർ, ടോഫു, ബീഫ് ചില്ലി, ഒനിയൻ ലീവ്സ്. എന്തായാലും ഓരോ പാത്രത്തിലാക്കി വെച്ചിട്ട് കണ്ടറിയാതെ എന്തൊക്കെ ആക്കാന്നുള്ളത് നമുക്കൊരു പിടുത്തുമില്ല എന്താന്നുള്ളത്. ഇനിമേ സംഭവം തകർക്കും.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് നമ്മൾ ഒരു ചൈനീസ് റെസ്റ്റോറന്റിൽ വന്നിട്ട് നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യാണ്. ഇതൊക്കെയാണ് സാധനങ്ങള്. അപ്പൊ ഇതില് ഫിഷ് ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ, ബീഫ്, പിന്നെ ക്രാബ്, പിന്നെ സീവീഡ്സ്, പിന്നെ ഇത് മഷ്റൂമാണ്, ഇത് ബ്ലാക്ക് മഷ്റൂമാണ്, ബ്ലാക്ക് മഷ്റൂം ഇട്ട്, ഇത് ഇത് ഫിഷ് അല്ലേ, ഫിഷ് ഉണ്ട്, ഇതാ ഇത് ചെമ്മീൻ, ശ്രിമ്പ് അല്ലേ, ശ്രിമ്പ് ഇതാണ്, പിന്നെ ഇത് സീ, ഇത് ബ്ലാക്ക് മഷ്റൂം, പിന്നെ ബീഫും ചിക്കനും ഇതിലുണ്ട്, അത് ഇതാ, ആ ഇതാണ്, ഇതെന്താ, ഇത് അമൂർ, ഇത് ഫിഷാണ് അമൂർ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുകയാണ്, ഇത് നമ്മൾ തന്നെ തിളപ്പിച്ച് ഈ സ്റ്റൗവില് നമ്മൾ ഉണ്ടാക്കണം, എവിടെ എത്തുന്നുള്ള അറിയില്ല. പിന്നെ അതിന്റെ സാലഡുകൾ സൈഡ് ഡിഷ് പല സോയാ സോസ് നമ്മൾ വേറുണ്ട്. നമ്മുടെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് പറയില്ലേ, ഇത് നമ്മളെ എന്റെ ചൈന അന്വേഷണ പരീക്ഷണങ്ങൾ. ഓക്കെ, ചൈനീസ് റെസ്റ്റോറന്റ് രണ്ടാള് പെട്ട് എന്ന് പറഞ്ഞാൽ മതി, അതവിടെ തിളക്കുന്നുണ്ട്, മൂന്ന് മിനിറ്റ് തിളപ്പിക്കുക. പിന്നെ പീനട്ട് ലാസ്റ്റ്, പീനട്ടില്ല, പീനട്ട് മാത്രം സോയാ സോസ് ലാസ്റ്റ് അടക്കണം, പെപ്പർ ലാസ്റ്റ്, ആ ബൗളിൽ, ആ ബൗളിലേക്ക് എടുത്തണം. അപ്പൊ നമ്മളിത് തിളക്കുന്നുണ്ട്, ഉപ്പ്, പെപ്പർ, പീനട്ട്, സോയാ സോസ്, പിന്നെ അതുപോലെ തന്നെ അജിനോമോട്ടോ ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട്, ഇതിപ്പോ ഇവിടെ കുടുങ്ങി കേട്ടോ, ബെസ്റ്റ് ബെസ്റ്റ് എന്നാണ് അജിനോമോട്ടോ. നമ്മളവിടെ സാധാരണ മഞ്ഞ ഉണ്ടാകുക, ഇത് പക്ഷെ യെല്ലോ ആണ് തോന്നുന്നു, അല്ല വയറിലേ തോന്നുന്നു, ഇത് ഒക്കെ അല്ലേ നൂലാമാല, അത് നമ്മള് തർക്കസമാവാത്തി കഞ്ഞി റെഡിയാണ്, ഓരോന്നായിട്ട് എടുക്കാണ്, ഓരോന്നായിട്ട് സൂപ്പ് മാത്രമായിട്ട് എടുക്കുക, എന്നിട്ട് ഈ ബൗളിലേക്ക് ഒഴിക്കുക. ഓക്കെ, ഇത് സൂപ്പ്, അല്ല ആദ്യം ഒഴിക്കല്ല, അതിന് മുമ്പ് വേറെ കാര്യം ചെയ്യാണ്ട്, ആദ്യം ഈ പീനട്ടും അതുപോലെ സോയാ സോസും കുറച്ച് ഒഴിച്ചിട്ട് ഒരു മിക്സ് ആക്ക്, ആ മിക്സ് ആക്കിയിട്ട് ഐക്കാണ് ഒഴിക്കേണ്ടതെന്നാണ് ആ ചേച്ചി നമ്മളോട് പറഞ്ഞത്. ആദ്യം കുറച്ച് കുറച്ച് മതിട്ടോ, കുറച്ച് അത് പീനട്ട്, പീനട്ട് കുറച്ചെടുക്ക്, പിന്നെ സോയാ സോസ്, ഞാൻ കൊമ്പ് എടുത്തിട്ട് ഇളക്ക്, എന്തൊരു ഗതികേട, 35 ദിർഹംസും കൊടുത്ത് നമ്മൾ പണിയാവോ, അല്ല അതൊരു വെറൈറ്റി, ഡിഫറെന്റ് എക്സ്പീരിയൻസ്, വേറെ എക്സ്പീരിയൻസ് നോക്കിയാൽ മതി. എത്ര കല്യാണത്തിന് പോയിട്ട് വേവാത്ത ഇറച്ചി നമ്മൾ നിന്ന്, അതെ സംഭവം സെറ്റപ്പ് ആണ്, പ്രതീക്ഷയിലേക്കാൾ ഒരു രണ്ടു മണി മുന്നിലേക്ക് നിൽക്കും, സത്യം തന്നെ, സംഭവം ടേസ്റ്റ് ഉണ്ട്, അതിന് പക്ഷെ ഈ സോയാ സോസിന്റെയും എല്ലാം കൂടി ചേർന്നപ്പോ സംഭവം ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ഇതുപോലെ ബ്ലാക്ക് മഷ്റൂം അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്, എല്ലാം കൂടി കലർന്നപ്പോ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടില് മല്ലിപ്പൊടി ഒന്ന് കയറി നിൽക്കുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഒന്ന് ഇറങ്ങി നിൽക്കുക, ഇതങ്ങനെ എല്ലാം കൂടി ഒരു കറക്റ്റ് കോമ്പിനേഷനിൽ എത്തിയിട്ടുണ്ട്, സംഭവം ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. എന്തായാലും നമുക്ക് ചൈനീസ് ഫുഡ് പറ്റും അല്ലേ, ഒരു ഒരു വെറൈറ്റിക്കുള്ള ഒരു ഇതൊക്കെ ഉണ്ട്, എപ്പോഴെങ്കിലും നമുക്ക് ഔട്ടിങ്ങിന് വരുമ്പോ ഒരു പിടി പിടിക്കാനുള്ളൊക്കെ ഉണ്ട്, ഒരു മാറ്റം ആവാം, നമ്മുടെ കേരള ഫുഡിൽ നിന്നും ഒരു മാറ്റം, നമുക്ക് ഇവിടെ ഇന്ന് തിളപ്പിക്കണമെന്നല്ലേ ഉള്ളൂ, അപ്പൊ നമ്മള് ഗ്രില്ല് ചെയ്യുന്നതിനേക്കാൾ സുന്ദരമാണ്, നമ്മള് രാത്രി ഗ്രില്ല് ചെയ്യുന്നില്ലേ എല്ലാരും കൂടിയിട്ട്, അതിനേക്കാൾ രസമാണ് ഒരു ഫ്രണ്ട്സ് ഒക്കെ കൂടെ കൂടിയിട്ട് ഒരു വെറൈറ്റി. അല്ല ഈ സാധനങ്ങളൊക്കെ ഇനിയിപ്പോ നമുക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ, അത് അവരോട് ചോദിക്കേണ്ടി വരും, അതിനെ കുറിച്ച് കൊണ്ടാണ് എന്താ പ്രശ്നം, പക്ഷെ ഇത് ഈ സൗകര്യം നമ്മള് വീട്ടിൽ നിന്ന് ഇതിപ്പോ നമ്മളെ ഓപ്ഷൻ പോലെ, ഈ ഒരു ഔട്ട്ഡോർ ഫെസിലിറ്റി ഉണ്ടായിക്കൊള്ളന്നില്ല. ഫ്രൈഡേ നൂഡിൽസ് വിത്ത് സീ ഫുഡ്, അത് ഒരുപാട് സെയിലായി പോകുന്നുണ്ട്, അത് ഭയങ്കര ടേസ്റ്റ് ആണെന്നാണ് മുമ്പർ പറയുന്നത്, മുമ്പർ ഇവിടുത്തെ ആളാണ്. അതുപോലെ ഡീപ് ഫ്രൈഡ് സ്പ്രിംഗ് റോൾ, ഡീപ് ഫ്രൈഡ് സ്പ്രിംഗ് റോളും അതുപോലെ തന്നെ ഈ ഒരു ഫ്രൈഡ് നൂഡിൽസ് സീ ഫുഡ്, ഇതും നന്നായിട്ട് സെയിലാണ്, മലബാറികളാണ് എല്ലാവരും, മലബാറി ലോകത്തിൽ അത് തന്നെ.
അപ്പോൾ മലബാരി ലോക ഇവർ വരുന്നുണ്ട്, മലബാരികൾ ഒരുപാട് വരുന്നുണ്ട്, ചൈനീസ് വരുന്നുണ്ട്. ആ ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുന്നില്ലേ, നമ്മൾ ഫാൻസാ. അപ്പോൾ എന്താ പറയാ, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, മലബാരികൾ വരുന്നുണ്ട്. അവരാണ് മൂപ്പര് പറയുന്ന വെച്ചാൽ ഒരുപാട് മലയാളികൾ വരുന്നുണ്ട്, അതുപോലെ ഷാബു ഷാബു ട്രൈ ചെയ്യുന്നുണ്ട്, ഷാബു ഷാബു ട്രൈ ചെയ്തിട്ട് ഹോട്ട്പോട്ട്, അത് ഹോട്ട്പോട്ട് ഷാബു ഷാബു 35 ദിനം എല്ലാവരും ട്രൈ ചെയ്യുക. നോൺ വെജ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതൊരു നമുക്ക് ഇവിടുത്തെ മാഡം തന്നൊരു ഗിഫ്റ്റാണിത്. ഇത് ചൈനീസ് ഒരു ഡ്രിങ്ക് ആണെന്നാ പറഞ്ഞത്, എന്താന്നുള്ള നമുക്കറിയില്ല. ലെമണിന്റെ ഒരു ഡ്രിങ്ക് ആണ്, ചൈനീസ് ആണ്. അപ്പൊ മൂപ്പര് പറഞ്ഞ അടിപൊളി അടിപൊളി സൂപ്പറേ. അപ്പൊ നമ്മളെ ഒരു ഗിഫ്റ്റാണിത്, മാഡം നമ്മളെ വളരെ ഇഷ്ടത്തോടെ നമ്മള് തന്നതാണ്. സമ്മതാർത്ഥ് നല്ലൊരു ആംബിയൻസ് കിട്ടോ, നന്നായിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു ആംബിയൻസ് ഉള്ള ഒരു നല്ല ഒരു സംഭവമാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടല്ലോ, അടിപൊളി സൂപ്പറാ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് അല്ലേ, സെയിം ഒരു ആപ്പിൾ ജ്യൂസിന്റെ, ആപ്പിൾ ജ്യൂസിന്റെ പക്ഷെ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു രസം ഉണ്ട് സംഭവം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് ഇറങ്ങുകയാണ്, ഇനിയിപ്പോ നമ്മൾ അടുത്ത ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിന്റെ വീഡിയോ ആയിട്ട് വരും. ചിലപ്പോൾ മൊറോക്കൻ ആയിരിക്കും, അല്ലെങ്കിൽ എത്യോപ്യൻ ആയിരിക്കും. ഇപ്പൊ ഇനി ഫിലിപ്പീനി പോകണം നമുക്ക്. അപ്പൊ ഏകദേശം വയറ് നിറഞ്ഞു, കാരണം ഒരു അടിപൊളി ആംബിയൻസ്. അപ്പൊ നമ്മൾ മോളുന്ന ഭക്ഷണം കഴിച്ചു, നമ്മൾ താഴത്തു നിന്ന് താഴത്തും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ചൈനീസ് എന്താ പറയാ ഒരു ലുക്കാണ് മൊത്തത്തിൽ കണ്ടല്ലേ. അവരെ സംഭവങ്ങളും ഈ ഫോട്ടോ സംഭവങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഒരു ആംബിയൻസ് ആണ്. ഇത് നമ്മൾ വേറെയാണ് കാണുന്നത്, വേറെ അബ്ര ക്രീക്ക് സൈഡാണ് കാണുന്നത്. ഇവിടെ പാർക്ക് ചെയ്യുക, ജസ്റ്റ് കയറാൻ മാത്രമേ ഉള്ളൂ, ഈസിയാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഷാബു ഷാബു ആണ് ഇവിടുത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള സംഭവം. അപ്പോൾ അടിപൊളി. ഇവിടെ റെസ്റ്റോറൻറ്റ് വന്നപ്പോൾ ഒരു സംഭവം എന്താ വെച്ചാൽ, ഇത് ഈ ബോട്ടിലാണ്, അതൊക്കെ അവർ ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ട് വെള്ളം വെള്ളത്തിൻ്റെ ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടല്ലേ. ഈ ചൈനീസുകാരെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ചില്ലറല്ല കേട്ടോ. അതുപോലെ ഉണ്ടല്ലേ ഇവിടെ ഇവിടെ ഇതുപോലെ ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മൾ ട്രൈ ചെയ്ത് ഫുഡൊക്കെ നല്ല കിട്ടിലും സംഭവമാണ്, എല്ലാവരും വരിക. അപ്പൊ നമ്മളിപ്പോ പോവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്യുക. ഞങ്ങളൊരു എക്സ്പീരിയൻസ് ആണ്, ഫസ്റ്റ് ടൈമാണ് നമ്മളൊരു ചൈനീസ് റെസ്റ്റോറൻറ്റ് വന്നിട്ട് ഇത് ട്രൈ ചെയ്യുന്നത്. സംഭവം കിട്ടുവാണ്, എല്ലാവർക്കും വന്ന് ട്രൈ ചെയ്യാൻ പറ്റും. നമ്മളെ ബംഗ്ലാദേശ് ഫ്രണ്ടാണത്, മൂപ്പര് നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ, നമ്മൾ വലിയ വ്ലോഗേഴ്സാന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ ഇനി സംഭവം കിട്ടിയ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ എല്ലാവരും വന്നിട്ട് നമ്മൾ ട്രൈ ചെയ്യും.